ഈ കാണുന്നത് ആപ്പിളിന്റെ മരമാണ്. ഇവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ട് മൂന്നാറിന്റെ ക്ലൈമറ്റ് ഇവര് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. സ്നോ 400 വർഷം പഴക്കമുണ്ട് ഇവിടെ. ഞങ്ങളൊരു എൻജോയ്മെന്റിന് വേണ്ടി വന്നതാണ്. എങ്ങനെയാണ് അഭിപ്രായം? എന്താണ് പേരെന്താണ്? എന്താ റിവ്യൂ പറയാം. മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയാം, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാം. ഈ കാണുന്നതാണ് നമ്മുടെ ഈ റിസോർട്ടിലെ തായ്പുര എന്ന് പറയുന്നത്. നോക്കാം അല്ലേ? മീനച്ചിലാറിന്റെ തൊട്ടടുത്താണ് മീനച്ചിൽ. അപ്പം നമുക്കിവിടെ വരികയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ചിൽ ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഇവിടെ റെയിൻ ഡാൻസും ഭയങ്കര. ഹലോ, വെൽക്കം ബാക്ക് ടു സുഷ് ഫാമിലി. അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് കോട്ടയത്തുള്ള റിസോർട്ടിലാണ് കേട്ടോ. റെയിൻ ഫോറസ്റ്റ് റിസോർട്ടിലാണ് നമുക്കുള്ളത്. വെറും ഒരു റിസോർട്ട് മാത്രമല്ല, കാടിന്റെ നടുക്ക് ഒരു അടിപൊളി ഒരു സങ്കേതം. നിങ്ങൾ അതിലുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്ന് നിങ്ങളെ കാണാൻ പോകുന്നത്. അപ്പൊ നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ റിസോർട്ടിനകത്തോട്ട് കയറി വരുമ്പം തന്നെ ശരിക്കും ഒരു കാടിന് നടുക്കോട്ട് വരുന്നൊരു ഫീലാണ്. നമുക്കത് നിങ്ങൾക്ക് സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. നിറയെ കിളികളുടെ ബഹളവും വെള്ളത്തിൻ്റെ ഒഴുകുന്ന ശബ്ദവും. ശരിക്കും ഒരു ഫോറസ്റ്റിൻ്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്, നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അവരുടെ ഒരു ആംബിയൻസ് പറയാതിരിക്കാൻ ഒരു പക്ക കാട് പോലെ അവർ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോട്ടയത്ത് ശരിക്കും ഇങ്ങനൊരു പ്രോപ്പർട്ടി ഉണ്ടെന്ന് പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇത് ചെയ്യുന്നത്. ഭയങ്കര അടിപൊളി സ്ഥലം. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ശരിക്കും മനസ്സിലാവും തന്നെ ചെയ്യും. ഈ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 365 ദിവസവും മഴ പെയ്യിക്കുക എന്നുള്ള ഒരു സംവിധാനമാണ് ഈ റിസോർട്ടിനുള്ളത്. നല്ല കുളിർമ തരുന്ന മഴകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ 365 ദിവസവും ഇവിടെ നമുക്ക് മഴ പെയ്യിക്കാൻ പറ്റും എന്നുള്ള ഒരു അത്ഭുത സംഭവങ്ങൾ ഈ റിസോർട്ടിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ആ പേര് തന്നെ അതാണ്, റെയിൻ ഫോറസ്റ്റ്. നമുക്കിവിടെ ഫുൾ ഇവർ ആർട്ടിഫിഷ്യൽ റെയിൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പറയുമ്പോൾ നമുക്ക് ആ റെയിനൊക്കെ സെറ്റ് ചെയ്ത് തരും. പിന്നെ അതുപോലെ തന്നെ കോട്ടേജസ് അവൈലബിൾ ആണ്. നമുക്ക് റൂമൊക്കെ എടുത്തിട്ട് ഹണിമൂൺ പാക്കേജ് അങ്ങനത്തെ എല്ലാ ഒരു നോർമൽ റിസോർട്ടിലുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ നേച്ചർ ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സ്പേസ് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സ്പെഷ്യാലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതുപോലെ തന്നെ നല്ല കൊട്ടവഞ്ചികൾ, അങ്ങനെയുള്ള കുറച്ച് പെഡൽ ബോട്ടിങ്, അങ്ങനെയുള്ള കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട്. അതെല്ലാം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സുഷ് ഫാമിലി നിങ്ങൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഈ ചാനൽ സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല എന്ന്. അപ്പം സുഷ് സൊല്യൂഷൻസ് ഫോർ യു എന്ന് ചെക്ക് ചെയ്താലും നിങ്ങളെ ആദ്യമേ തന്നെ യൂട്യൂബ് നമ്മളെ കാണിക്കുന്നതാണ്. അപ്പം മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്തുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ഇനിയും വരുന്നുണ്ട് അല്ലേ? ഉറപ്പായിട്ടും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. പ്ലക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പ്ലക്ക് ചെയ്യാൻ പാടില്ല. ഇവിടെ നിറച്ച് ജാതിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊട്ടവഞ്ചിയൊക്കെ ഉള്ള പോലത്തെ ഒരു കുളം പോലത്തെ സെറ്റപ്പാണ്. അപ്പോൾ നമ്മളിത് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് ഗോപ്രോ ആയതുകൊണ്ട് തന്നെ സൂം ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നല്ല സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് ചുറ്റുപാട് ഒരു അടിപൊളി കാടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറാണ്. നിങ്ങൾ നോക്കുക, കാക്കകളും കിളികളും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എനിക്ക് വളരെയധികം എന്താ പറഞ്ഞറിയിക്കാൻ അറിയില്ല. പിന്നെ ഇവിടുത്തെ കോട്ടേജസ് ഒക്കെ എടുത്ത് പറയണം, നമ്മളത് കാണിച്ചു തരാം. ഒരു പക്ക ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് അവരതൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും ഒരു കാട്ടിലാണ് താമസിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യും. നമ്മളെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ വഴിക്ക് കാണുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നമുക്ക് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. കാണുന്ന റോക്ക് എല്ലാം ഉണ്ടല്ലോ ആർട്ടിഫിഷ്യൽ റോക്സ് ആണ് കേട്ടോ. അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതൊന്നും നാച്ചുറൽ അല്ല. എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇങ്ങനത്തെ സ്കൾപ്ചേഴ്സ് എല്ലാം തന്നെ അവർ തന്നെ മാൻമെയ്ഡ് ആണ്. ഒന്നും നാച്ചുറൽ. പക്ഷെ നമുക്ക് എല്ലാം നാച്ചുറലായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അതുപോലെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെറിയ തോട് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കാട്ടിലൊക്കെ കാണത്തില്ലേ ചെറിയ ചെറിയ വെള്ളത്തിൻ്റെ തോടുകൾ, അതുപോലെ കല്ലൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ വെച്ചിട്ട് അവർ ഫിൽ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത് അവർ വെച്ചിട്ടൊക്കെ ഉണ്ട്. നമുക്ക് താഴത്തോട്ട് പോവാം. ഇവിടെ കുറച്ച് കുഞ്ഞു ഗസ്റ്റുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇവരിവിടെ വന്നതാണ്. അപ്പം നമ്മൾ അവരൊക്കെ സംസാരിച്ചിട്ടൊക്കെ നോക്കട്ടെ കേട്ടോ. പേരെന്താവും എൻ്റെ? മിന്നൽ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 6. ഓക്കെ. ഇവിടെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? അങ്ങളുടെ പേരെന്താ? കിടങ്ങൂര്. അപ്പൊ ഇവിടെ സ്റ്റേ ചെയ്യാൻ വന്നാണോ അതോ? ഞങ്ങളൊരു എൻജോയ്മെന്റിന് വേണ്ടി വന്നതാണ്. ആണല്ലേ. എങ്ങനെയുണ്ട് അഭിപ്രായം? എങ്ങനെയുണ്ട് റിസോർട്ട്? അടിപൊളി ഫുഡാണല്ലേ. ഇടയ്ക്ക് വരാറുണ്ടോ ഇവിടെ? ഇല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ്.
പിള്ളേരിങ്ങനെ സെർച്ച് ചെയ്തിട്ട് പറഞ്ഞു ഇവിടെ ഒരു സ്ഥലമുണ്ടെന്ന്. അങ്ങനെ വന്നതാണ്. കണ്ടിട്ടേ ഇല്ല. അതെ അതെ അതെ, കോട്ടയത്ത് ഇങ്ങനെ സ്ഥലം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. നല്ല തണുപ്പകത്ത് വന്നിട്ട് ആണല്ലേ. ആംബിയൻസും ഫുഡും എല്ലാം അടിപൊളിയാണ്, വളരെ നല്ലതാണ്, ടേസ്റ്റിയാണ്. ഇത് അന്നേരം ഉണ്ടാക്കുന്നതല്ലേ. അതെ അതെ അതെ, ഇഷ്ടപ്പെട്ടു, വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. ഓക്കെ, താങ്ക് യു. നമ്മുടെ ഈ റിസോർട്ടിൽ മരങ്ങൾക്കാണ് കേട്ടോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഒരു ഹെറിറ്റേജ് ഹോം എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ കാണുന്നത് ആപ്പിളിൻ്റെ മരമാണ്. ഇവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ട് മൂന്നാറിൻ്റെ ക്ലൈമറ്റ് ഇവർ ക്രിയേറ്റ് ചെയ്യാറുണ്ട്, സ്നോഫോളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ആ ഒരു മഞ്ഞൊക്കെ ക്രിയേറ്റ് ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവിടെ പെട്ടെന്ന് തന്നെ ആ സമയത്തൊക്കെ ആപ്പിൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ മൂന്നാർ വരെ ഒന്നും പോകേണ്ട, നേരെ കോട്ടയത്ത് നമ്മുടെ ഈ റിസോർട്ടിലേക്ക് വന്നാൽ മതി. നമുക്ക് ആ മൂന്നാറിൻ്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്ന് പറയുന്നത് ഹാങ്ടൺ റെസ്റ്റോറൻറ്റ് എന്നാണ്. ഒരുപാട് വിശേഷതകളുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഫുഡ് മാത്രമല്ല ആക്ച്വലി ടേസ്റ്റി അല്ലെങ്കിൽ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മറ്റു ചില കാര്യങ്ങളുണ്ട്. അത് അകത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ചെയ്തിരിക്കുന്ന ഓരോ കാര്യവും ഹെറിറ്റേജ് അല്ലെങ്കിൽ ഒരു പഴമ നിലനിർത്താൻ ഇവർ ശ്രമിച്ചുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കിവിടെ യൂസ് ചെയ്തിട്ടുള്ള പല സാധനങ്ങളും ഞങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. 200 വർഷം വരെയൊക്കെ പഴക്കമുള്ള ആൻറ്റിക് സാധനങ്ങളൊക്കെ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഓരോ കാര്യത്തിൽ അവർ ഓരോ പുതുമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പല പല പെയിന്റിങ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്തുള്ള പെയിന്റിങ്സ് എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് മാതൃഭൂമിയുടെ ആർട്ട് ഡയറക്ടറുടെ ജൂനിയർ ആയിട്ടുള്ള സേതു എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. മാതൃഭൂമിയുടെ ആർട്ട് ഡയറക്ടർ നമ്പൂതിരി നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഫേമസ് ആണ്. അദ്ദേഹത്തിന്റെ ജൂനിയർ സേതു എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഇതിന്റെ അകത്തുള്ള എല്ലാ പെയിന്റിങ്സും, അതായത് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് കാർട്ടൂൺ പോലെ രീതിയിലൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഭയങ്കരമായിട്ടൊരു പഴമ നമുക്ക് അതിനകത്ത് കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ പെയിന്റിങ്സ് ഒക്കെ. ഒന്ന് വേഗം കണ്ടിട്ട് വാ കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ വന്നപ്പോൾ നമുക്കിവിടെ കുറച്ച് ഗസ്റ്റിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും അവരോട് തന്നെ അവരുടെ സിൻസിയർ ഫീഡ്ബാക്ക് തന്നെ ചോദിക്കാം. ഞങ്ങൾ തന്നെ എപ്പോഴും ഇതിനെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത് തന്നെ നിങ്ങൾക്ക് സിൻസിയർ റിവ്യൂ ആയിട്ട് ഫീൽ ചെയ്യണമെന്നില്ല. നമുക്കിപ്പോൾ അവരോട് തന്നെ ചോദിച്ചു നോക്കാം കേട്ടോ. എന്താണ് പേരെന്താണ്? അക്ഷയ്. മോളുടെ പേര് ആതിര. ഐശ്വര്യ. അപ്പോൾ അക്ഷയ്, ആതിര, ഐശ്വര്യ എവിടെയാണ്? നിങ്ങൾ ഇടയ്ക്ക് വരാറുണ്ടോ ഇവിടെ? ആണല്ലേ. കോട്ടയം ബേസ്ഡ് തന്നെയാണോ എല്ലാവരും? ദൂരെ നിന്ന് വരുന്നതാണ്. ഓക്കെ. അപ്പം എന്താണ് നിങ്ങൾക്ക് പേഴ്സണലി ഇവിടെ വന്നിട്ട് ഫീൽ ചെയ്തത്? നിങ്ങളുടെ സിൻസിയർ റിവ്യൂ പറയാം. മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയാം, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാം. അതായത് കാണുന്ന ആൾക്കാർക്ക് ഇവിടെ വരണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് പറയാനുള്ളത്? ഷുവറായിട്ടും വരാം. അടിപൊളിയാണ്. റെസ്റ്റോറൻറ്റ് മാത്രം യൂസ് ചെയ്യാൻ വന്നതാണ്. ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ, ശരി. അപ്പം എന്തായാലും നിങ്ങൾ ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണ്? ഓക്കെ, താങ്ക് യു. ഈ കാണുന്നതാണ് നമ്മുടെ ഈ റിസോർട്ടിലെ തായ്പുര എന്ന് പറയുന്നത്, മദർ ഹോം എന്നൊക്കെ പറയും. ഇത് ആക്ച്വലി ഒരു വലിയ ഒരു 12 കെട്ട് 8 കെട്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഒരു പഴകിയ ഒരു തറവാട് തന്നെയായിരുന്നു. അതിനെ അവർ പൊളിച്ചിട്ട് ഓരോ ഡിസൈൻ ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, നമുക്ക് പഴയ തറവാടുകളുടെയൊക്കെ മുകളിലായിട്ട് ഈ മുഹാര എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടാകും. അത് എന്ത് പാടുപെട്ടാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത് നോക്കിയാൽ, അത്രയും പെർഫെക്ഷൻ. നിങ്ങൾക്ക് ക്യാമറയിൽ എന്തുമാത്രം അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ടാണ് തച്ചന്മാർ ഒരു വീട് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നതെന്നാണ് കേട്ടോ നമ്മളിവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നത്. പിന്നെ ഓരോ കാര്യത്തിലും അവർ ആൻറ്റീക്നെസ് എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇതിലേക്ക് കയറി ചെല്ലുമ്പം തന്നെ നമുക്കറിയാലോ കോളിംഗ് ബെല്ല്, സ്വിച്ച്, അതൊക്കെ നമുക്ക് നമ്മുടേതായ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അതെല്ലാം തന്നെ പഴയ പണ്ടത്തെ ആൻറ്റിക് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പഴയ ആൻറ്റിക് സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ. കണ്ടില്ലേ, സ്വിച്ച് ബോർഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കോളിംഗ് ബെൽ ആയിക്കോട്ടെ, എല്ലാം ആ രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് ഇതിൻ്റെ മച്ചാണ് കേട്ടോ. നമ്മൾ പൂമച്ചെന്ന് പറയാൻ കാരണം ഇവിടെ എല്ലാം പൂക്കളുണ്ട്. ഇപ്പോൾ 100-ലധികം പൂക്കളാണ് വരുന്നത്. ഓരോ പൂവിൻ്റെയും ഡിസൈൻ വ്യത്യാസമാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഈ മെഷീനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പം ഓരോ പൂവും അവരുടേതായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് ഓരോ രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ പൂമച്ചുള്ള വീടുകളും ഇപ്പോൾ അധികം കാണാനില്ല. അതും ഒരു ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷേ ഇവിടെ നിന്ന് നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ലപോലെ തിരക്കുള്ള ദിവസമാണ്. എല്ലാ കോട്ടേജസും ഫിൽഡാണ്. പിന്നെ നമ്മൾ ഇനിയാണ് ഏറ്റവും ഇതിൻ്റെ അട്രാക്റ്റീവ് പോർഷനിലേക്ക് പോകുന്നത്. നമുക്കിവിടെ കൊട്ടവഞ്ചി, അതുപോലെ തന്നെ ബോട്ടിംഗ് ഫെസിലിറ്റി ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ കൊട്ടവഞ്ചി കാണുമല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണല്ലേ കൊട്ടവഞ്ചിയിലൊക്കെ കയറാനും പോകാനും ഒക്കെ. അപ്പോൾ നമുക്ക് നേരെ പോയി കൊട്ടവഞ്ചിയിലേക്ക് കയറാം. അപ്പോൾ അങ്ങനെ നമ്മൾ കൊട്ടവഞ്ചി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പോകുന്നത് ഇപ്പം ഈ വഞ്ചിയിൽ കൊട്ടവഞ്ചിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു പാറമടയാണ്. ഈ പാറമടയാണ് ഇവർ ശരിക്കും ഒരു എന്താ ഈ കൊട്ടവഞ്ചിയൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പോണ്ടാക്കി എടുത്തതാണ്. ഇവിടുത്തെ വെള്ളം നല്ല കറുത്ത കളറാണ്. നമ്മൾ വിചാരിക്കും വളരെ മോശമായ വെള്ളമാണെന്ന്. ഒരിക്കലല്ല, പാറമടയിലെ വെള്ളം എപ്പോഴും കറുത്തിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ചേട്ടൻ നന്നായിട്ട് നീന്തൽ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ വളരെ ധൈര്യമായിട്ട് നടുക്കോട്ടായിട്ട് ഇരിപ്പുണ്ട്. ചേട്ടൻ വളരെ കൂളായിട്ട് സൈഡിലും ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇതൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. ഇവിടുത്തെ വെള്ളത്തിന് കുറച്ച് ഡെൻസിറ്റി കൂടുതലായിരിക്കും ഈ കറുത്ത വെള്ളമായതുകൊണ്ട്. പക്ഷെ വെള്ളം നല്ല ഹൈജീനിക് വെള്ളമാണ് കേട്ടോ, പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അതെ, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. നമ്മൾ നേരെ ഇങ്ങോട്ട് വരുന്ന ഇവിടെ കാണുന്ന വെള്ളച്ചാട്ടമാണ് കേട്ടോ. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലി ക്രിയേറ്റഡ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഒറിജിനലാണെന്നേ ഫീൽ ചെയ്യുള്ളൂ. ആ ഇടവഴിയിൽ നിന്നൊക്കെ ഒരു വെള്ളം കറക്റ്റായിട്ട് വീഴുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ, നല്ല ഭംഗിയുള്ള സൗണ്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് എന്തുമാത്രം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല രസമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ പറ്റും. ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ സ്പോട്ട് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പിന്നെ നമുക്ക് ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഇതുപോലെ പെഡൽ ബോട്ട് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. നമ്മൾ സച്ചിൻ്റെ പെഡൽ ബോട്ടൊക്കെ എടുത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. തീരെ ഭയമില്ല. കൊട്ടവഞ്ചി വേണമെങ്കിൽ അത് ഓഫ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് സ്നാക്സ് ബാർ ആയിരുന്നു എന്ന് അറിയാം. ലൈറ്റ് ഫുഡ് മാത്രമേ ഇവിടെ അലോ ചെയ്യുള്ളൂ. ഇനിയിപ്പം 29-ാം തീയതി തൊട്ട് അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വെള്ളത്തിലൊന്ന് കയറി നോക്കാം അല്ലേ? കൊള്ളാം കേട്ടോ, അടിപൊളി സൂപ്പർ സംഭവമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുളിക്കാനുള്ള ഒരു ഇതിലല്ല നമ്മൾ വന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇവിടെ ഒരു അടിപൊളി കുളി അങ്ങോട്ട് റെഡിയാക്കിയാണ്. നല്ല സുഖമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളമാണ്. ഈ വെള്ളം നമ്മുടെ തലയിലോട്ട് വീഴുമ്പോൾ ഒരു മസാജിങ് എഫക്റ്റാണെന്നാണ് പറയുന്നത്. ഒരു ഇത്ര ഹോഴ്സ് പവറിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം മസാജിങ്ങിനൊന്നും പോകണ്ട, ഇവിടെ വന്നിട്ട് ഈ വെള്ളച്ചാട്ടത്തിൽ വന്ന് നിന്നാൽ മതി എന്നാണ് പറയുന്നത്. ശരിക്കും ഈ ഫോറിനേഴ്സ് ഒക്കെ ശരിക്കും ആസ്വദിക്കുന്ന ഒരു സ്പേസും കൂടെയാണ് കേട്ടോ അത്. അപ്പം നിങ്ങൾ കണ്ടില്ലെങ്കിലൊന്ന് ശരിക്കും കാണുക. ഇതാണ് ആ വെള്ളച്ചാട്ടം. ഭയങ്കരമായിട്ട് നമുക്കൊരു പഴമയിലേക്ക് പോകുന്ന ഒരു ഫീലാണ് കേട്ടോ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഉള്ളത്. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജൂൺ സിനിമയിൽ അവളുടെ കല്യാണം നടക്കുന്ന ആ ഒരു സ്റ്റേജൊക്കെ കണ്ടിട്ടില്ല, എനിക്ക് അതുപോലെയൊക്കെ ഫീൽ ചെയ്തു. നമുക്ക് ഇതുപോലെ ഒരു ഓപ്പൺ ഗ്രൗണ്ട് ആയിട്ടാണ് വരുന്നത്. അപ്പം നമുക്കിവിടെ ഒരു സ്റ്റേജും ഉണ്ട്. ഈ സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ അതൊരു പഴമയായിട്ടുള്ള രീതിയിലാണ് അവർ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കല്ലൊക്കെ തേച്ച് ആ രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഗെറ്റ് ടുഗെദറോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റോ അതല്ലെങ്കിൽ ഒരു മീറ്റപ്പോ അതൊക്കെ തന്നെ വെക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഇത്രയും ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് തന്നെ അവർ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ശരിക്കും എന്താ പറയണ്ടേ, ഞാൻ സ്ക്രിപ്റ്റഡ് ഒന്നും അല്ല, ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറയണ്ടേന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പിന്നെ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന മരം കണ്ടോ, കാണുമ്പോൾ നമുക്കിത് ഒറിജിനൽ ആണെന്ന് തോന്നും. പക്ഷേ ഇത് സിമെൻറ്റ് വെച്ച് നിർമ്മിച്ചിട്ടുള്ള മരമാണ്. ഭയങ്കര ഒറിജിനാലിറ്റിയാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത്രയും പെർഫെക്ഷനും ഫിനിഷിങ്ങും ഒക്കെ തന്നെയുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഈ കരിയിലയൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ച് ആ ഒരു ശരിക്കും നമുക്കൊരു കാടിനകത്താണെന്നുള്ള ഒരു ഫീൽ തരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഒരു പഴയ ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഉറപ്പായിട്ടും അവരുടെ മീറ്റപ്സും അലുമിനി മീറ്റപ്സും ഒക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഈ ഓപ്പൺ സ്പേസിന്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് വന്നപ്പോഴാണ് അവിടെ ഞാനൊരു ഊഞ്ഞാല കണ്ടത്. അതെന്തായാലും ആടാതിരുന്നാൽ വളരെ മോശമായി പോകട്ടോ. അപ്പം നമുക്കതെന്തായാലും പോയിട്ടൊന്ന് ആടാം. ബാ, ഇപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വന്നാൽ അവർക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എല്ലാ ഏജ് ഗ്രൂപ്പിനും ഒരുപോലെ സാറ്റിസ്ഫൈ ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങോട്ട് വരണ്ടേന്നല്ലേ, നമ്മളുടെ റിസോർട്ടിൻ്റെ പേരെന്ന് പറയുന്നത് റെയിൻ ഫോറസ്റ്റ് റിസോർട്ട് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ റെയിൻ ഫോറസ്റ്റ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കോട്ടയത്ത് കുടമാളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുടമാളൂർ കിംസ് ഹോസ്പിറ്റലിൻ്റെ നേരെ സൈഡിലായിട്ടാണ് നമ്മുടെ ഈ റിസോർട്ട് ഉള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പിൽ ലൊക്കേറ്റ് ചെയ്ത് വരാവുന്നതാണ്. ഇനി നിങ്ങൾ കോട്ടയം വഴിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടയം ടൗണിൽ CMSൻ്റെ താഴോട്ടൊരു റോഡുണ്ട്, മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. ആ വഴിയെ നമ്മൾ വരികയാണ് കുടമാളൂർ എത്തും. കുടമാളൂരിൽ നിന്ന് നേരെ കിംസ് ഹോസ്പിറ്റൽ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പം നിങ്ങൾ ഇവിടെ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. ഈ റിസോർട്ട് എന്ന് പറയുന്നത് ഇരിക്കുന്നത് ശരിക്കും ഒരു ബിൽഡേഴ്സിന്റെ അകത്തായിട്ടാണ്. നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് റോഡിൽ തന്നെ ഇവരുടെ സിഗ്നലൊക്കെ കാണും. അപ്പോൾ അതുവഴി വരാവുന്നതേ ഉള്ളൂ. ഇനി നേരെ മറിച്ച് ഏറ്റുമാനൂർ സൈഡിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കുമാരനെല്ലൂർ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടെന്ന് അറിയാമല്ലോ, ആ ബ്രിഡ്ജ് കയറി നേരെ കുടമാളൂർ വരിക. അവിടെ നിന്ന് നമുക്ക് നേരെ റിസോർട്ടിലേക്ക് എത്താവുന്നതാണ്. അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്ന മീനച്ചിലാറിൻ്റെ തൊട്ടടുത്താണ്. മീനച്ചിലാറിൻ്റെ കൈവരിയിലാണ് നമ്മുടെ റിസോർട്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം നമുക്കിവിടെ വരികയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ചിൽ ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഇവിടെ റെയിൻ ഡാൻസും ഭയങ്കര ഹൈ വോളിയത്തിലും മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്ത് തരും. അവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ആ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതും കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗമൊക്കെ മ്യൂട്ട് ചെയ്യുന്നത്. ഭയങ്കര നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്ന അറിയില്ല. കാരണം എൻ്റർടൈൻ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. നമ്മൾ നടന്നു കഴിഞ്ഞാൽ തീരില്ല. പൂള്, അതുപോലെ തന്നെ നമ്മുടെ ആ കൊട്ടവഞ്ചിയൊക്കെ കണ്ടില്ലേ, അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. പിന്നെ നമുക്ക് റെസ്റ്റോറൻറ്റും അകത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് ഫുഡിന് വേണ്ടി പുറത്തേക്ക് പോകേണ്ട ആവശ്യവും വരുന്നില്ല. ഇത് ഇവിടുത്തെ പോണ്ടാണ് കേട്ടോ. അത് നിറച്ച് മീനൊക്കെ ഉണ്ട്. അവർ മീനെ എടുത്തിട്ട് അവർ ലൈവായിട്ട് ഇവിടെ ഗ്രില്ലൊക്കെ ചെയ്ത് കൊടുക്കും ഗസ്റ്റ് വരുന്ന അനുസരിച്ചെന്നൊക്കെയാണ് പറഞ്ഞത്. ടൂറിസ്റ്റുകൾക്ക് അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ. നമുക്ക് ഇവിടുത്തെ പൂളും കൂടെ വേഗം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം നീറ്റായിട്ടുള്ള പൂള് തന്നെയാണ്. ഇപ്പോൾ ഇത്രയും നേരം ആൾക്കാർ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അധികം ആഴമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇറങ്ങാൻ പറ്റുന്ന രീതിക്ക് അവർ സെറ്റ് ചെയ്തേക്കണേന്ന്. വഴുക്കലുണ്ട് ഏട്ടാ? ഇല്ല, കൊള്ളാം. സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകും തോറും ആഴം കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു സെറ്റിങ്ങിൽ അല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം ഇറങ്ങുന്നില്ല. പക്ഷേ കൊള്ളാം, അടിപൊളിയായിരുന്നു. നമുക്കിനി നമ്മുടെ റൂമിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ പേര് പൊന്മുടി എന്നാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഡ്രസ്സിങ് റൂം, അതുപോലെ തന്നെ റെസ്റ്റ് റൂം ഭയങ്കര സ്പേഷ്യസ് ആണ്. പിന്നെ വാഷ്റൂംസ് എല്ലാം ഹൈജീനിക് ആണ്, ഭയങ്കര നീറ്റാണ്, സ്പേഷ്യസ് ആണ്. നമുക്ക് സെപ്പറേറ്റ് ഒരു ഡ്രസ്സിംഗ് റൂം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബേബി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രാഡിലും അവർ അവൈലബിൾ ആക്കി തരും. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ വരെ നമ്മുടെ റൂമിലേക്കാണ്. റൂം എന്ന് പറയുന്നത് ഭയങ്കര സ്പേഷ്യസ് ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു എക്സ്ട്രാ ബെഡും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ഫാമിലിയിൽ 6 പേർക്കൊക്കെ സുഖമായിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന, പ്രായമുള്ളവർക്ക് ചിലപ്പോൾ സെപ്പറേറ്റ് ബെഡ് വേണമെന്നൊക്കെ ഉണ്ടാവില്ല. അവർക്ക് വേണ്ടി അവർ എക്സ്ട്രാ ഒരു ഫീച്ചർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാ റിസോർട്ടിലും നമുക്കത് അവൈലബിൾ ആവണമെന്നില്ല. ഇത് അവരുടെ ഒരു സ്പെഷ്യൽ ഹൈലൈറ്റ് തന്നെയാണ്. പിന്നെ എല്ലാ മുറിയിലും അത്യാവശ്യം നല്ല കൂൾ ആൻഡ് കാം ഒരു ക്ലൈമറ്റ് ആണ്. നമുക്ക് എ സിയുടെ ഒന്നും ആവശ്യമില്ല. സ്റ്റിൽ അത് നമുക്കിവിടെ എ സി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ സിയുടെ ആവശ്യമേ വരുന്നില്ലാത്ത ഒരു ക്ലൈമറ്റും കൂടിയാണ് വരുന്നത്. ഓവറോൾ ഭയങ്കര അടിപൊളിയാണ്. പിന്നെ നമുക്ക് നോർമൽ അതുപോലെ തന്നെ ടി വി, അതുപോലെ തന്നെ സോഫ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ കിട്ടുന്നുണ്ട്. പ്രീമിയം ലക്ഷറി റൂമിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഒരു ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അത് കേട്ടപ്പോൾ കാരണം ഒരു ഫാമിലിയിൽ 6 പേർക്കൊക്കെ ഇത്രയും ചെറിയൊരു എമൗണ്ടിൽ സ്റ്റേ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ എന്താ പറയുക വലിയൊരു കാര്യം തന്നെയാണ്. റേറ്റ്സും കാര്യങ്ങളൊന്നും നമ്മൾ ഡിസ്ക്ലോസ് ചെയ്തില്ല, കാരണം സീസൺ അനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഇവിടെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നീ ഗുഹ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോണം. ചെറിയ ഇരുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് ഗുഹയൊക്കെ കണ്ടോ. ഇതാണ് ഒരു ചെറിയ ഗുഹയാണ് സംഗതി. ഇവിടെ വലിയ വെട്ടവും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ലൈറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ടോർച്ച് അടിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഗുഹയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വരിക. അപ്പം എൻ്റെ നേരത്തെ ഇവിടെ നമ്മൾ ഓൾറെഡി ഒരു ബർത്ത്ഡേ പരിപാടി ഞങ്ങളിവിടെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഐക്കാർഡിലും കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ സ്ഥലത്താണ്. അത് ഇവിടെ നിന്നാണ് വെള്ളച്ചാട്ടം വന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളച്ചാട്ടം എല്ലാം ആർട്ടിഫിഷ്യലായിട്ട് റെഡി ആയിക്കൊണ്ടിരുന്നത് കേട്ടോ. നേരെ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പം നമ്മുടെ റിസോർട്ടും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? കോട്ടയത്ത് ഇത്ര ഒരു അടിപൊളി റിസോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എത്ര പേർക്ക് അറിയായിരുന്നു? ഞാൻ തന്നെ അറിഞ്ഞത് സത്യം പറഞ്ഞാൽ നമ്മളൊരു ക്രിസ്മസ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ റിസോർട്ട് ഉണ്ട് നമ്മൾ അറിയുന്നത്. പിന്നെ ഏട്ടൻ എനിക്കൊരു അടിപൊളി സർപ്രൈസും കൂടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്കും കൂടി റിസോർട്ട് എത്തിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കോട്ടയത്ത് ഇങ്ങനെ ഒരു അടിപൊളി സ്ഥലമുണ്ടെന്ന് എല്ലാവരും ഒന്ന് അറിയാം. അതെ, ഞങ്ങൾ കോട്ടയംകാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എല്ലാവരും അറിയണം, അല്ലെങ്കിൽ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു പേര് ഫെമിലർ ആവണം നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഭയങ്കര നല്ലൊരു സ്റ്റാഫ് ആൻഡ് മാനേജ്മെന്റ് ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഒക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഈ റിസോർട്ടിൽ വരുന്നവർക്ക് സ്പെഷ്യൽ ആയിട്ട് ഒരു ചെറിയ ഡിസ്കൗണ്ടും കൂടെ നമ്മുടെ പ്രൈസസിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ വന്ന് റൂംസ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് മെൻഷൻ ചെയ്യുക. സുഷ് ഫാമിലിയിൽ നമ്മൾ ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് നിങ്ങളെക്കുറിച്ച് അറിയുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്ക് റൂംസ് എടുക്കാവുന്നതാണ്.
ഇതിൻ്റെ ഓണർ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു രീതിയിലുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്ന സ്പെഷ്യൽ ഓഫർ.